ഹലോ ഗായ്സ്, വെൽക്കം ടു ആശിഷ് വ്ളോഗ്. വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഇപ്പുറത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് 140 രൂപ റേഞ്ച് വിലയുള്ള പ്ലാസ്റ്റിക്. ഇത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3 ഫ്രിഡ്ജിന് ഏകദേശം ഇടാൻ പറ്റും. അത്യാവശ്യം നല്ല കളറിലാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്.